എൻ്റെ OnePlus 5 അൺബോക്സ് ചെയ്യാൻ ടൈമായി. ദിലീപ് ജയിലിലായതിൻ്റെ രണ്ടാമത്തെ ദിവസം എനിക്ക് ഫോൺ കിട്ടണം. അപ്പം ഞാൻ എന്തായാലും ബ്ലേഡ് അൺബോക്സ് ചെയ്തിട്ട് ഫസ്റ്റ് നമുക്ക് ഫോൺ അൺബോക്സ് ചെയ്യാം. ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ കിട്ടി. ഒരു 7 ദിവസം പറഞ്ഞിട്ട് 2-3 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഡെലിവറി ചെയ്ത്. അപ്പോൾ അങ്ങനെ ഐശ്വര്യമായിട്ട് ഞാൻ ഓപ്പൺ ചെയ്യണേണ്. ഇതിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണ എൻ്റെ പഴയ OnePlus 3 ഫോൺ. OnePlus 3 ആണെങ്കിലും മോശമൊന്നുമില്ല. ബോക്സ് വെച്ച് വന്നപ്പോൾ ഇത്തിരി ചടക്കം പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു, ചളക്കലൊക്കെ ഉണ്ടായിരുന്നു. ഫോൺ അകത്തിരിക്കാൻ ഫോണിന് കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കണം. ഇപ്പം നമ്മുടെ ഓട്ടോ ഫോക്കസ് ആയിപ്പോയി. 1 സെക്കൻഡ്. OnePlus 5 8GB റാം വേർഷനാണ് ഞാൻ മേടിച്ചത്. പ്യുവർ ബ്ലാക്ക് എഡിഷൻ. ഏറ്റവും ആദ്യം ഫോൺ മാറ്റി വെക്കാം. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു പിക്ചറുണ്ട്, പിന്നെ ഇത് കുറച്ച് കഥകളുണ്ട് OnePlusനെ കുറിച്ച് അറിയിക്കുന്നു. പിന്നെ ഡസ്റ്റ് ചാർജർ, ഏറ്റവും ഫാസ്റ്റ് ചാർജർ ചാർജറാണ്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണുള്ളത്. നല്ല പെട്ടെന്ന് തന്നെ ചാർജ് ആകുന്നത്. അതായത് 0% ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ചാർജ് ചെയ്ത് തന്നെ ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു 50-40% ചാർജ് ആവും. ഭയങ്കര പെട്ടെന്ന് തന്നെ ചാർജ് ആവുന്നുണ്ട്. പക്ഷെ ഇതിനകത്തൊരു ഹെഡ്ഫോണിൻ്റെ ഒരു കുറവുണ്ട്. ഹെഡ്ഫോണും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഫോൺ കൊടുക്കേണ്ടത്. ഹെഡ്ഫോണും കൂടി തന്നാന്ന് കുഴപ്പം അല്ലേ? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഐശ്വര്യമായിട്ട് നമ്മുടെ ഫോൺ ഫോൺ വിചാരിച്ചതിനേക്കാളും ഫുൾ പിടിക്കുമ്പോൾ തന്നെ ഫുൾ മെറ്റൽ ഫീലിംഗ് ഉണ്ട്. NFC ക്യാമറ ഒക്കെ വെച്ചാണ്. ഇതിൻ്റെ അകത്ത് എന്താ നോക്കിയില്ല. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് എല്ലാം സെറ്റപ്പാണ്. ഇതിൻ്റെ അകത്ത് യൂസർ മാനുവൽ ഉണ്ട്, ക്വിക്ക് ഗൈഡ്. പിന്നെ OnePlus 3 മേടിച്ചപ്പോൾ ഉണ്ടായ പോലെ തന്നെ ഒരു സ്റ്റിക്കർ ഉണ്ട്. നമ്മൾ OnePlus മേടിച്ചു എന്ന് നാട്ടുകാരെ കാണിക്കാൻ ഒരു ഉപായം കൂടിയാണ്. നമ്മുടെ വണ്ടിയിൽ ഒട്ടിക്കുക, ബാഗിൽ ഒട്ടിക്കുക, എവിടെ വേണമെങ്കിൽ ഒട്ടിക്കുക. പിന്നെ സിം ചെക്ക് ചെയ്യണ പിന്ന്, അത് പക്ഷെ പഴയ സാധനം തന്നെ, പഴയ ആ സെയിം ഡിസൈനാണ്. അപ്പം അതോടെ ഇരിക്കട്ടെ. നമുക്ക് ഫോൺ ഓൺ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഓപ്പോ ഫോണിൻ്റെ ഒരു സെയിം ഫിനിഷിങ് ഉണ്ട്. ഓപ്പോൻ്റെ ഒരു R11 എന്ന് പറഞ്ഞ മോഡൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. സെയിം ഫോൺ പോലെ തന്നെ കണ്ടാൽ തോന്നുക. ഇപ്പം കുറച്ച് എന്താണ് സംഭവം? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫോൺ സൈസ് അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ തന്നെ മതി. ഡിസ്പ്ലേ സൈസ് അത് തന്നെ മതി. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. സിമ്മ് ഞാൻ ഇട്ടില്ല. സിമ്മ് നമുക്ക് പിന്നീടാം. സിമ്മ് തുറന്നാലും പ്രത്യേകിച്ചൊന്നുമില്ല. അതിനകത്ത് പഴയ പോലെ തന്നെ 2 സിം ഇടാനുള്ള സ്ലോട്ട് ഉണ്ട്. മെമ്മറി കാർഡ് സ്ലോട്ട് ഇപ്പോഴും ഇല്ല. എനിക്ക് തോന്നണം മെമ്മറി കാർഡ് സ്ലോട്ട് ഇല്ലാത്തത് നല്ലതെന്ന് തോന്നുന്നു. മെമ്മറി കാർഡ് സ്ലോട്ടുള്ള ഫോൺസൊക്കെ എന്താ പറയുക, മെമ്മറി കാർഡ് റീഡ് ചെയ്യാനൊക്കെ ഒരു ഡിലേ വരുമല്ലോ. ഇവർ ഏറ്റവും ടോപ്പ് സ്പീഡ് വരുത്താൻ വേണ്ടി അങ്ങനെ ചെയ്യണമായിരിക്കും.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്റ്റാർട്ടപ്പ് വൈഫൈ കണക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ കറണ്ട് പോയിരിക്കും ഇവിടെ. അപ്പോൾ അത് നടപടിയില്ല. അപ്പം അന്നേരം എൻ്റെ ഫോണിലെ വൈഫൈ ഒന്ന് ഹോട്ട്സ്പോട്ട് ചെയ്തിട്ടോ. ഈ ടൈമിൽ ഫോൺ അയ്യോ അതിപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യണമല്ലേ, ഞാൻ എന്തുകൊണ്ടുവരാൻ അത് പോട്ടെ. അപ്പോൾ നമുക്ക് അത് സ്കിപ്പ് ചെയ്യാം. കണ്ടിന്യൂ. അതിൻ്റെതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. വിമൽ ഫിംഗർ പ്രിൻറ്റ് ആഡ് ഫിംഗർ പ്രിൻറ്റ് ഇപ്പോൾ ഇട്ടേക്കാം. പാറ്റേൺ മതി. പാറ്റേൺ അത് കുറച്ചേരത്തേക്കൊന്ന് ചെയ്യണം. അപ്പോൾ ഫിംഗർ നമുക്ക് വെക്കാം. പല പല ആംഗിളിൽ പെട്ടെന്ന് പെട്ടെന്ന് വെക്കണതാണ്. എന്താ ചെയ്യാം, പെട്ടെന്ന് തന്നെ അൺലോക്കാൻ വേണ്ടിയാണ്. OnePlus സർവീസ് അതൊക്കെ ഓക്കെ സമ്മതിച്ച്. അപ്പോൾ നമ്മുടെ അങ്ങനെ ഓപ്പണായി. ബ്രൈറ്റ്നസ് ലെവലൊക്കെ കൂട്ടിയിട്ടേക്കല്ലേ. ഇത് ശരിക്കും മറ്റേ എന്താ പറയുക നെക്സസ് ഒക്കെ പോലെ ആൻഡ്രോയിഡ് മാഷ്മെല്ലോ അപ്ഡേഷൻ പറ്റാത്തൊന്നും ഇങ്ങനത്തെ ഒരു തീം ഓപ്ഷനൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ ഇതാണ് OnePlus. അപ്പോൾ ഓക്കെ എന്നാൽ.